ഹായ്, വെൽക്കം ബാക്ക് ടു കിച്ചൺ സ്റ്റോറീസ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. വെണ്ടയ്ക്ക കിച്ചടി. എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ഇത് എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പി. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും. എല്ലാവരും കാണുക, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്കിന്ന് ഒരു വെണ്ടയ്ക്ക കിച്ചടി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു 10-15 വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് തൈര്, 2 പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക്, കടുക്, ഇത്രയും മതി. നമുക്കപ്പം ഉണ്ടാക്കാം. അതിന് ആദ്യമായിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക ചെറുതായിട്ട് അതിനകത്ത് അരിഞ്ഞെടുക്കേണ്ട, വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ഈ പരുവത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അതേ വെണ്ടയ്ക്ക കിച്ചടി ഉണ്ടാക്കാനുള്ള വെണ്ടയ്ക്കൊക്കെ ഞാൻ അരിഞ്ഞെടുത്ത് കണ്ടോ, ഈ പരുവത്തിൽ എല്ലാം അരിഞ്ഞെടുത്തത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എണ്ണയിൽ ഇട്ടിട്ടതൊന്ന് ഞാൻ വെളിച്ചെണ്ണ ചീഞ്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കണ്ടോ, ഇനി എടുത്തേക്കിട്ട് കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കാൻ, നമ്മുടെ ഈ നാടൻ കറികളെല്ലാം വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണേ. അതിനാണ് കൂടുതൽ സ്വാദ്. നമുക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടായിരിക്കാം എല്ലാം അതിലുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വന്നത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക വറുക്കണ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു 1/2 സ്പൂൺ കടുകിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. കടുകിട്ടിട്ടുണ്ട്, കടുകൊന്ന് ചതച്ചെടുത്ത് വയ്ക്കാം. 1/2 സ്പൂൺ മതി കേട്ടോ. ഇത് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുക്കുന്നു. ബൗളിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് 2 പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ല മഷി പോലെ നല്ല നൈസായിട്ട് അരച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ അനുസരിച്ച് ഇടണം കേട്ടോ. എൻ്റെ കയ്യിലുള്ള മുളക് നല്ല എരിവുള്ള മുളകാണ്. അതുകൊണ്ട് ഏകദേശം ഞാനിത് ഒരെണ്ണവും പിന്നെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ. ഭയങ്കര എരിവാണ് ഈ മുളകിന്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളക് എരിവ് കുറവാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് 2 or 3 ചേർത്തോളൂ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വെണ്ടയ്ക്ക നോക്കണം കരിയാതെ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി വറുത്ത് പോകാം. ഇതുപോലെ നമുക്ക് എല്ലാ വെണ്ടയ്ക്കയും കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഈ തേങ്ങ അരയ്ക്കുമ്പോൾ ഞാൻ ഈ വെള്ളത്തിന് പകരം തൈര് തന്നെ ചേർത്താണ് അരയ്ക്കണേ. ഒരു നല്ല പുളിയുള്ള തൈരായതുകൊണ്ടൊരു 3-4 സ്പൂൺ ഒഴിച്ച് നോക്കി അരച്ചെടുക്കാം. പുളിക്ക് ആവശ്യമുള്ളതനുസരിച്ച് ഞാനിപ്പോൾ 4 സ്പൂൺ ഒഴിച്ച് അരച്ചെടുക്കാം. പിന്നെ നമുക്കിനി വേണ്ടത് കറിയിലേക്ക് നേരിട്ട് ഒഴിച്ചാലും മതി. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ വെണ്ടയ്ക്കും നല്ല ഭംഗിയായിട്ട് വറുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങയും പച്ചമുളകും അരച്ച് വെച്ചില്ല നല്ലതായിട്ട്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം അരച്ചപ്പം തൈര് ഒഴിച്ചിട്ടാണ് അരച്ചത്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ 2-3 സ്പൂൺ കൂടെ ഞാൻ ഒഴിച്ചിട്ടാണ് അരച്ചത്. ഒരു 3-4-5 സ്പൂണ് തൈര് ഒഴിച്ചിട്ട് ഞാൻ ഇത് അരച്ചത്. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തൈര് ഒഴിക്കേണ്ടി വരും. കാരണം വെച്ചാൽ കുറച്ചും കൂടെ പുളി വേണം. ആദ്യം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കറിയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. 1/2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച കടുകുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ തന്നെയുള്ളൂ. 1/2 സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി
തൈരും കൂടെ ഒഴിക്കാം. തൈര് ഞാൻ നല്ലോണം കട്ട ഉടച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കാം. ഈ കറിയെല്ലാം നമ്മൾ തൊട്ടുകൂട്ടാൻ എന്ന് പറയും, ആ ഗണത്തിൽപ്പെട്ടതാണ് ഇതൊക്കെ. പച്ചടി വർഗ്ഗങ്ങളെല്ലാം, പച്ചടി കിച്ചടി എല്ലാം ഈ ഇതിൽ പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിളമ്പി കൊടുത്ത് കിടക്കണം, ആ ടൈപ്പാണ് ഈ കറികളെല്ലാം. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളമൊന്നും ഒഴിച്ച് ഇത് ലൂസാക്കി വെക്കരുത്. ഇതിനൊപ്പം ഉപ്പും പുളി എല്ലാം പാകത്തിനുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ 2 സ്പൂൺ വെള്ളം കൂടെ ഒഴിക്കണ്ട കേട്ടോ. ഇത് ഇരിക്കുന്നതോറും ഒന്നുകൂടെ കട്ടിയാവും. അതുകൊണ്ടൊരു 2 സ്പൂൺ വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഈ പരുവത്തിലിരിക്കണം കണ്ടോ, ഈ പരുവത്തിലാണ് ഇരിക്കേണ്ടത്. ഇതിൽ ഇരിക്കുന്നതോറും ഒന്ന് കട്ടിയാവും. ഇത് ചൂടായതിന് ശേഷം നമുക്കൊന്ന് കടുക് വറുത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. അതൊന്ന് ചൂടായിട്ടുണ്ട്, അത് മതി. കൂടുതൽ തൈര് ഒഴിച്ചതിന് ശേഷം കൂടുതൽ തിളപ്പിക്കൊന്നും വേണ്ട, ഇത്രയും മതി. ഇനി നമുക്കിത് കടുക് വറുത്തിടാം. കടുക് വറുക്കാനായിട്ട് പാൻ അടുപ്പത്ത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നേരത്തെ വെണ്ടയ്ക്ക വറുത്ത എണ്ണ തന്നെയാണ്, വെണ്ടയ്ക്ക വറുത്തില്ലേ, ആ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് വെച്ച് കൊടുക്കുന്നത്. 2 സ്പൂൺ. അതിൻ്റെ അകത്തേക്ക് ചൂടായിട്ടുണ്ട്, കടുക് ഇടുക. കടുക് പൊട്ടിയിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിനകത്തേക്ക് ഉണക്കമുളക് ഇടുക, കറിവേപ്പില ഇടുക. ദാറ്റ്സ് ഇറ്റ്, നമ്മുടെ കറിയുടെ പരിപാടി അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ, നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ കറികളും. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. തീ ഓഫ് ചെയ്തു, നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്. കുറച്ചേരം അടച്ച് വയ്ക്കാം, അവിടെ ഇരിക്കട്ടെ. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി. നിങ്ങൾ റെഡി ആയിട്ട് അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു ഡിയേഴ്സ്.